പ്ലെയിൻ ഇറങ്ങണ റൺവേ മോഡൽ ഉണ്ടല്ലേ റോഡിന്റെ വീഡിയോ കണ്ടിട്ട്. അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ദേശീയപാത NH66-ന്റെ റോഡിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുന്നുണ്ടാവും. ഇവിടെ മെറ്റല് അതുപോലെ എംസാൻഡ് ഒരു കെമിക്കലൊക്കെ മിക്സ് ആക്കിയിട്ട് കംപ്രസർ ഉപയോഗിച്ച് പ്രസ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പ് നമ്മളിവിടെ വീഡിയോ ചെയ്ത സമയത്ത് മെറ്റല് അതുപോലെ എംസാൻഡ് ഒക്കെ ഇട്ടിട്ട് കംപ്രസർ ഉപയോഗിച്ച് പ്രസ്സിങ് ആയിരുന്നു കണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ മേലെ ഒരു കെമിക്കൽ സ്പ്രേ ചെയ്തിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അതിൻ്റെ മേലെ കംപ്രസർ പ്രസ്സിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ അത് മുഴുവനും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മമ്മാലിപ്പള്ളി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ എഡ്രിക്കോട് ഭാഗത്തുള്ള വീഡിയോ ചെയ്യാൻ വന്നതായിരുന്നു. അവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫൈലിംഗ് ഉപയോഗിച്ച് കുയ്യൊക്കെ കുത്തി ഒന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഫില്ലർ കാര്യങ്ങളൊക്കെ അതിൻ്റെ പണികൾ നടന്നിട്ടുണ്ട്. അവിടെ ഓരോ തൂണുകളൊക്കെ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ വന്നതായിരുന്നു. അപ്പോഴാണ് നമ്മൾ തിരൂർ ഭാഗത്ത് റോഡിന് നോക്കിയപ്പോൾ ടാറിങ്ങിൻ്റെ മോഡൽ പണികളൊക്കെ നടക്കുന്നത് കണ്ട് അപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും സ്കിപ്പ് അടിക്കാതെ കാണുക. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് വിമാനത്താവളത്തിൽ റൺവേ ആണ് ഓർമ്മയായത്. അപ്പോൾ അതാണ് തമ്പലയിൽ തന്നെ ഒരു വിമാനത്തിൻ്റെ ചിഹ്നം കൊടുക്കാനുണ്ടായതും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ മെറ്റലൊക്കെ ഇടുന്ന വണ്ടികൾ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവരുടെ വർക്ക് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ മുന്നേ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് മെറ്റലും അതുപോലെ എംസാൻ്റെ വേസ്റ്റൊക്കെ ഉപയോഗിച്ച് ഒരു 2 ഇഞ്ച് ഹൈറ്റിൽ കംപ്രസർ ഉപയോഗിച്ച് പ്രസ്സിങ്ങിൻ്റെ പണിയായിരുന്നു. അത് 45 മീറ്ററിൽ തന്നെ അന്നുണ്ടായിരുന്നു. അതുപോലെ ഇന്നിപ്പോൾ മെറ്റൽ ചെറിയ മെറ്റൽ ബേബി മെറ്റലിനെയാണ് കുറച്ചുകൂടി വലുപ്പമുള്ളത് ഉപയോഗിച്ചിട്ടാണ് രണ്ടാമതിൻ്റെ മുകളിൽ അവർ എംസാൻ്റെ ഒക്കെ ഉപയോഗിച്ച് എംസാൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു ബ്ലാക്ക് നിറത്തിലുള്ള വേറെ എന്താ ഒരു കെമിക്കൽ സാധനങ്ങൾ ചേർത്തിട്ടാണ് ഇപ്പോൾ അതിൻ്റെ മുകളിൽ അവർ കംപ്രസർ ഉപയോഗിച്ച് പ്രസ്സിങ് ചെയ്യുന്നത്. അതിൻ്റെ പുറമെ ഒരു ലായനി ഒരു ലായനി ഇങ്ങനെ സ്പ്രേ പൂസി പോകുന്നുണ്ട്, സ്പ്രേ അടിച്ച് പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. Hey there. Subscribe to my channel. And also press this bell icon. നമുക്കിവിടെ നോക്കിയാൽ കണ്ണെത്താ ദൂരത്ത് അത്രയും നീളത്തിൽ നല്ല 45 മീറ്ററിൽ തന്നെ ടാറിങ് ചെയ്ത പോലത്തെ നമുക്കിവിടുന്ന് തോന്നിപ്പോവും, കാണാൻ പറ്റും. അപ്പോൾ നല്ല വർക്ക് കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ആദ്യം ഇവർ വലിയ മെറ്റലാണ് ഉപയോഗിക്കണം അടിഭാഗത്തേക്ക് ഉറപ്പ് കിട്ടാൻ. പിന്നീട് അതിൻ്റെ മുകളിൽ ഈ മിശ്രിതമൊക്കെ ഉപയോഗിച്ച് എംസാൻ്റെ പൊടികൾ അതുപോലെ മെറ്റൽ ബേബി മെറ്റൽ ഒക്കെ ഉപയോഗിച്ചതിന് മുകളിൽ പിന്നെയും കംപ്രസർ ഉപയോഗിച്ച് പ്രസ്സിങ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇത് ഒരു 1/2 മീറ്റർ ഹൈറ്റിൽ മെറ്റലും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ റോഡിന്. അപ്പോൾ അത്രയും നല്ല സേഫ്റ്റിയിലാണ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മൾ ഫസ്റ്റ് ആദ്യം ഇട്ട സമയത്തുള്ള ഇൻസാൻ്റെ വേസ്റ്റും അതുപോലെ വലിയ മെറ്റലും ഉപയോഗിച്ചുള്ള കംപ്രസർ ഉപയോഗിച്ച് പ്രസ് ചെയ്താണിത്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മളെ ബ്ലാക്ക് നിറത്തിലുള്ളൊരു ലായനിയും അതുപോലെ ബേബി മെറ്റൽ ഇങ്ങനെ കുറച്ച് വലുപ്പമുണ്ട്. അതുപോലെ മറ്റേ ഇൻസാൻ്റെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് മറ്റൊരിടത്തു നിന്ന് മിക്സാക്കി കൊണ്ടുവന്ന് ഇവിടുന്ന് ഈ മെഷീനിൽ ഇട്ടിട്ട് ഇത് പ്രസ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. അതിനുശേഷം ഇവർ നമ്മുടെ ഒരു കെമിക്കൽ ഇത് സ്പ്രേ ചെയ്ത് പോകുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്പ്രേ അടിച്ച് പോകുന്ന വണ്ടി. ഒരു 5-6 പമ്പിങ് ഉണ്ട്, അതിൽ 5-6 പമ്പിങ് ഉണ്ട്. അങ്ങനെ സ്പ്രേ അടിച്ച് ഇങ്ങനെ പോവുകയാണ്. പിന്നീട് ഇതിൻ്റെ വേറൊരു ഭാഗത്തുനിന്ന് ഈ മെറ്റൽ കാര്യങ്ങളൊക്കെ മിക്സായി കൊണ്ടുവന്ന് ഈ എൻജിൻ ഉപയോഗിച്ച് ഈ മെഷീൻ ഉപയോഗിച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ കാക്കാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ഇത് കാണാൻ. അപ്പോൾ ഞാൻ രസമായിട്ടൊന്ന് അവരോട് ചോദിച്ചു നോക്കിയതാണ്. എന്താ പറയാ നല്ലതാണ്. ഇപ്പോൾ ഇത് നമ്മളെ ഒരു പ്ലെയിൻ ഇറങ്ങണ റൺവേ മോഡൽ ഉണ്ടല്ലേ, റോഡിൻ്റെ വീതിയൊക്കെ ഇട്ടിട്ട് 60 അതെ. അപ്പോൾ നമ്മളെ ദേശീയപാത മറ്റുള്ള ഭാഗത്തുള്ള ബ്ലോക്കുകളൊക്കെ ഒന്ന് ഒഴിവാക്കി കിട്ടൂലേ, റോഡ് വീതി കൂടി വരുമ്പോൾ ഈ ഭാഗത്ത് റോഡ് വരുമ്പോൾ അല്ലേ. പിന്നെന്തൊക്കെ എന്തെങ്കിലും പറയാണ്ടോ പുതിയായിട്ട്? എഡ്രിക്കോട് ഭാഗത്താണിത്. എഡ്രിക്കോട് നമ്മളെ മമ്മാലിപ്പടി ഭാഗത്താണ് ഇപ്പോൾ ഈ റോഡിൻ്റെ വർക്ക്, അതായത് ടാറിങ് മോഡൽ തന്നെ അതിൻ്റെ ഒരു കെമിക്കൽ ഉപയോഗിച്ച് ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നത് ഏകദേശം നമുക്ക് ഇത് കണ്ടാൽ തോന്നും ഇപ്പോൾ ഈ റൺവേ മോഡൽ പ്ലെയിനൊക്കെ ഇറങ്ങാൻ പറ്റിയ റൺവേ മോഡൽ നല്ല നീളത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ആ ഭാഗത്തെ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അതുപോലെ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ വാക്കിലോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഫാൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അത് പ്രത്യേകം അറിയിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കത് തിരുത്താനും കഴിയുള്ളൂ, ആ ഭാഗത്ത് എന്താ നടക്കുന്നതെന്ന് അന്വേഷിച്ചിട്ട് വീണ്ടും വീഡിയോ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാ സപ്പോർട്ടും അതിനുണ്ടാകണം. ദേശീയപാത NH66 വർക്കുകളൊക്കെ നല്ല തകൃതിയിൽ നല്ല വേഗതയിൽ തന്നെയാണ് എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ടാറിങ് ഇട്ട പോലെ തന്നെ നല്ല വീതിയിൽ ഇവിടെ കിട്ട് കഴിഞ്ഞു. അതുപോലെ മറ്റു മേഖലകളിൽ പാലത്തിൻ്റെ വർക്കുകളൊക്കെ സ്പീഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയ വീഡിയോകൾ ഏത് ഭാഗത്തു നിന്നാണ് അത് നിങ്ങളിലെത്തിക്കും. ഇതുപോലെ എല്ലാ വീഡിയോകളും കഴിഞ്ഞ പരമാവധി നിങ്ങളിലെത്തിക്കാൻ ശ്രമിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ വീഡിയോ പ്രവാസികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. അവർ നാട്ടിലൊന്നും ഇല്ലല്ലോ, അവർക്ക് ഈ മേഖലയിലുള്ള എല്ലാ ഭാഗത്തെ വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെ നമുക്ക് ഈ യൂട്യൂബ് വഴി കാണാൻ പറ്റും. അപ്പോൾ അത് അവർക്ക് വലിയ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നാട്ടിലെത്തിയാൽ തന്നെ സ്ഥലം കൂടി തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ ഈ ചാനൽ കൂടി ഇതുപോലെ
വീഡിയോ കണ്ടിട്ട് അവർക്ക് കുറേയൊക്കെ മനസ്സിലാകാൻ കഴിയും. അതുകൊണ്ട് അവരോടൊക്കെ കമൻറ്റുകളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊക്കെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇത് മേഖലയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ താൽക്കാലികമായി ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. തിരൂർ റോഡിന് നമ്മൾ ചുറ്റി തിരൂർ റോഡിൽ തന്നെ എത്തിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ ഞാൻ ഇവിടുന്ന് ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലെത്തും. അപ്പോൾ ഇതുപോലുള്ള ഓരോ വീഡിയോ വേണ്ടി ഞാൻ വീണ്ടും വരാം. അതുപോലെ കമൻറ്റ് ബോക്സിലൂടെ ഓരോ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോ വേണ്ടി ഞാൻ വീണ്ടും വരും ഇൻഷാ അല്ലാഹ്.